നമ്മളെ ഈ നാളുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കഥാവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രത്യേകമായ ചില കാര്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ 7 വരെയുള്ള തൻ്റെ ഒരു പഠിപ്പിലാണ്. അത് കഴിഞ്ഞ് 10-ാം അധ്യായത്തിൽ താൻ വേറൊരു പഠനം ആരംഭിച്ചു. അത് കഴിഞ്ഞ് 13-ാം അധ്യായത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് നാം കണ്ടു. എന്നാൽ ഇന്ന് നാം 18-ാം അധ്യായത്തിൽ ദൈവരാജ്യത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം യേശു കൈകാര്യം ചെയ്യുന്നതാണ് ഇന്ന് ഞാൻ ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. മത്തായി 5 പ്രബോധനങ്ങൾ അല്ലെങ്കിൽ പ്രസംഗങ്ങളാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് യേശു ക്രിസ്തു ചെയ്ത. അത് ഗിരിപ്രഭാഷണം, പിന്നെ നാം കാണുന്നത് 10-ാം അധ്യായത്തിൽ അധികാരത്തോട് അവരെ അയക്കുന്നു, 13-ാം അധ്യായത്തിൽ ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങൾ ഉപമകളായി പറഞ്ഞിരിക്കുന്നു, 18-ാം അധ്യായത്തിൽ അവിടെയുള്ള ചില വ്യവസ്ഥിതിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എങ്ങനെയായിരിക്കും ദൈവരാജ്യത്തിൽ ദൈവം കാര്യങ്ങളെ വീക്ഷിക്കുകയും ഏത് വിധത്തിലായിരിക്കും ദൈവരാജ്യത്തിലെ പ്രശംസനീയമായ കാര്യങ്ങളെ അംഗീകരിക്കുന്നത്. അതിനാധാരമായി നമുക്ക് 18-ാം അധ്യായത്തിന്റെ ആരംഭം തുടങ്ങി നമുക്ക് വായിക്കാം. മത്തായിയുടെ സുവിശേഷം Matthew 18:1-4. ആ നാഴികയിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നു. സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരെയെന്ന് ചോദിച്ചു. അവൻ ഒരു ശിശുവിനെ അടുക്ക വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയിരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ഈ ശിശുവിനെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാണ്. ഇങ്ങനെയുള്ള ശിശുവിനെ എന്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തനെ ആരെങ്കിലും വിടർച്ച വെത്തിയാലോ അവന്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന്. ഇടർച്ച ഹേതുവായി ലോകത്തിന് അയ്യോ കഷ്ടം. ഇടർച്ച വരുന്നത് ആവശ്യം തന്നെ, എങ്കിലും ഇടർച്ച വരുത്തുന്ന മനുഷ്യനെ അയ്യോ കഷ്ടം. നാം ഈ വേദഭാഗം വായിക്കുമ്പോൾ നാം സാധാരണ ലോകത്തിൽ കാണുന്ന തത്വങ്ങളല്ല ഇവിടെ യേശു വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നാം കണ്ടു ലോകത്തിന്റെ തത്വങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് യേശു ക്രിസ്തു പഠിപ്പിച്ച മിക്ക ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾസും. ഇവിടെ വേറൊരു തത്വം യേശു പറയുകയാണ്, ഈ ലോകത്തിൽ വലിയവർ ആകുവാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ കഴിവുകൊണ്ടും അവരുടെ ജീവിതത്തിന്റെ ബാക്ക്ഗ്രൗണ്ടും കൊണ്ടാണ് വലിയവരാകുന്നത്. എന്നാൽ കർത്താവ് പറയുന്നത് ദൈവരാജ്യത്തിൽ വലുതാകണമെങ്കിൽ നിങ്ങൾ ശിശുവിനെ പോലെ താഴ്മയുള്ളവരായിരിക്കണം. അവരെ ഒന്ന് ചോദിക്കുക, അവരുടെ ജീവിതത്തിൽ എല്ലാവർക്കും വലിയവരാകണമെന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ഒരു മാതാവ് തന്റെ 2 മക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് പറഞ്ഞു, ഒരുവനെ എടുത്തും വലിയവനെ മറ്റൊരുവനെ വലുത്തുമായി ആക്കി തീർക്കണം. അവരുടെ വലിയ ആഗ്രഹമാണ്. അവർക്കും ആഗ്രഹമുണ്ടായിരുന്നു, അവരും ആ ആഗ്രഹം യേശുവിന്റെ അടുക്കൽ പറഞ്ഞു. അപ്പോൾ വലിയവരായിരിക്കുക എന്നുള്ളതിൽ തെറ്റൊന്നുമല്ല, കാരണം ഓരോരുത്തരുടെയും പരിശ്രമം കൊണ്ട് കിട്ടുന്ന ഓരോ കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേദപുസ്തകം ഒന്നും പറഞ്ഞിട്ടില്ല. വേദപുസ്തകത്തിൽ തന്നെ താലന്തുകളെ കുറിച്ച് പറയുമ്പോൾ ഒരുവൻ 2 താലന്റ് നേടി, ഓരോരു 5 നേടി, ഓരോരു 10 നേടി. അപ്പോൾ അതൊക്കെ കർത്താവ് നന്നായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന കൃപയനുസരിച്ച് വിശ്വാസം അനുസരിച്ച് അവരവർ പ്രവർത്തിക്കണമെന്നും ഫലം കൊടുക്കുമ്പോൾ വളരെ ഫലം കൊടുക്കണമെന്നും യേശു ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അവരവന് കൊടുത്തിരിക്കുന്ന കഴിവനുസരിച്ച് ചെയ്തെടുത്ത് ദൈവത്തിന് വേണ്ടി മഹത്വം കരയേറ്റുന്നതിന് തെറ്റൊന്നുമില്ല. അപ്പോൾ ആ ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ടായിരിക്കും അവരവർ പറയുന്നത് സ്വർഗരാജ്യത്തിൽ ആരായിരിക്കും വലിയവൻ. അങ്ങനെ വലിയവനാകുവാൻ ഒരു മാർഗമുണ്ടെങ്കിൽ എല്ലാവർക്കും ശ്രമിക്കാമല്ലോ എന്നായിരിക്കാം അവരുടെ ചിന്ത. അല്ല, അതവരുടെ ഹൃദയത്തിൽ അതാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ ആ വലിയ അംബീഷൻ ദൈവസന്നിധാനത്തിൽ ശരിയായ അംബീഷൻ അല്ലെങ്കിൽ അതിനെ തിരുത്താനും അവർക്ക് സാധിക്കും. അപ്പോൾ ഏതായാലും അവർ വന്ന് യേശുവിനോട് ചോദിച്ചു സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരായിരിക്കും. അപ്പോൾ യേശു പറയുന്നതാണ് എന്താണ്, ഒരു ശിശുവിനെ അവരുടെ അടുക്കൽ വിളിച്ചു. ഈ ശിശു എന്ന് പറയുന്നത് കൊച്ചു കുഞ്ഞായിരിക്കണമെന്നില്ല, കാരണം 12 വയസ്സുള്ളവരെ
ഇതേ പദം തന്നെ ഉപയോഗിക്കാറുണ്ട്. പാലൻ, കുഞ്ഞ് എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഒരു കൊച്ചു കൊച്ചാണെന്ന് അർത്ഥമാകണമെന്നില്ല, ചിലപ്പോഴായിരിക്കും നമുക്കറിഞ്ഞുകൂടാ. ഇവിടെ പറയുന്നത് ഈ ശിശുവിനെ പോലെ നിങ്ങൾ തിരിഞ്ഞ് ആരായി മാറണം? ആ ചിന്താഗതിയുള്ളവരായിരിക്കണം. ശിശുവിന്റെ ചിന്താഗതി എന്താണെന്ന് അടുത്ത വാചകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ താൻ ഈ ശിശുവിനെ പോലെ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവനാണ്. അപ്പോൾ അതൊരു കാര്യം വ്യക്തമായി യേശു പറയുന്നുണ്ട്. എന്തുവാണ് ശിശുവിൽ നിന്ന് ആഗ്രഹിക്കുന്നതെന്ന്, ശിശുവിനെ പോലെ ബാലിഷ്യമായിരിക്കണം എന്നല്ല പറഞ്ഞിരിക്കുന്നത്. പിന്നെന്താ? തന്നെ താൻ താഴ്ത്തുന്ന ഒരു മനോഭാവം. അപ്പോൾ വേറെ പുസ്തകത്തിന്റെ തത്വം അതാണ്, ഉയർത്തുന്നതാണ് പൈശാചികം. എപ്പോഴും തന്നെ താൻ ഉയർത്തുന്നതാ പൈശാചികമാണ്. കാരണം പിശാച് ആദ്യം ചെയ്ത അതാണ്, മഹോന്നതന്റെ മുകളിൽ കയറി സിംഹാസനമിട്ട് ഇരിക്കണമെന്നുള്ളതായിരുന്നു പിശാചിന്റെ ഉള്ളിൽ ഉരുവായ ചിന്ത. എന്നാൽ യേശു ചെയ്തത് ദൈവത്തോടൊപ്പം ഇരിക്കണമെന്ന് വിചാരിക്കാതെ എന്തോ ചെയ്തു, ദാസരൂപം എടുക്കുവാൻ തന്നെ താൻ ഒഴിച്ചു. മനുഷ്യനായി ദാസനായി ക്രൂശിലെ മരണത്തോളം, അതിന്റെ പടികൾ നോക്കെ, ദൈവത്തോളം മനുഷ്യനായി ദാസനായി ഏറ്റവും നിഷ്ഠമായ ക്രൂശിലെ മരണത്തോളം തന്നെ താൻ താഴ്ത്തി. ആയതുകൊണ്ട് ദൈവം അവനെ ഉയർത്തി ഏറ്റവും മേലായ നാമം നൽകി സകലരുടെയും മുഴങ്ങാൻ പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി കർത്താവ് എന്ന് ഏറ്റുപറഞ്ഞ് ഒരു തന്നെ താൻ താഴ്ത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്നേ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവമക്കളോട് പറഞ്ഞിട്ടുണ്ട്, നാം ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ച് ഉയരരുത്. അപ്പോൾ നാം ആരായിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി അതിനേക്കാൾ കൂടുതലായി നാം ഭാവിച്ചാൽ അത് കുഴപ്പമാണ്. പത്രോസ് അങ്ങനെ ഒരു ഭാവനയുണ്ടായി. പത്രോസിനോട് യേശു പറഞ്ഞു, നീ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചില്ലെങ്കിൽ നീ പരീക്ഷയിലാക്കപ്പെടും. അപ്പോൾ പത്രോസ് പറയുന്നത്, കർത്താവേ നീ വിചാരിക്കുന്ന പോലെ അല്ല ഞാൻ. അതവിടെ പറഞ്ഞിട്ടില്ല, ഇത് മനോഭാവമാണ്. താൻ പറയുന്നത്, ഞാൻ കഷ്ടപ്പെടാൻ മാത്രമല്ല നിനക്ക് വേണ്ടി മരിക്കുവാൻ പോലും, ആരെല്ലാം തള്ളി പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളി പറയില്ല, നിന്നോടൊപ്പം മരിക്കേണ്ടി വന്നാലും ഞാൻ അവിടെ കാണും. അപ്പോൾ യേശു പറയാണ്, അങ്ങനെയാണോ പത്രോസ്? എന്നാൽ ഇത് കോഴി രണ്ട് പ്രാവശ്യം കൂകുന്നതിന് മുൻപേ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പോയി. എന്തിനാണ് യേശു അങ്ങനെ പറഞ്ഞത്? പലപ്പോഴും നമ്മൾ ഓർക്കും അതൊരു നെഗറ്റീവ് സംസാരമല്ലേ കർത്താവ് പറഞ്ഞ, അല്ല, നാം ആരാണെന്നത് കാണുവാൻ ദൈവം സന്ദർഭം നൽകുകയാണ്. അല്ലെങ്കിൽ പത്രോസ് എന്തു പറഞ്ഞേ, എന്തു പറഞ്ഞാലും ഞാൻ നിന്നോട് കൂടെ കാണും, തള്ളിപ്പറയുകയില്ല, ഞാൻ എപ്പോഴും നിനക്കായി ജീവിക്കും എന്നിങ്ങനെ വലിയ വലിയ ഖരമുള്ള വാക്കുകൾ പറഞ്ഞിങ്ങനെ ജീവിക്കും. എന്നാൽ പത്രോസ് ആരാണെന്ന് കാണുവാൻ ദൈവം സന്ദർഭം ഒരുക്കി കൊടുത്തു. പത്രോസിന് മാത്രമല്ല, യോബിനെയും ദൈവം ഒരുക്കി കൊടുത്തു. യോബ് അത് തെളിയിച്ചു. തനിക്ക് ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതയും ഒന്നൊക്കെ വന്നപ്പോൾ ആ മാനുഷികമായ നിലയിൽ ചെറുതൊക്കെ പറഞ്ഞെങ്കിലും അവനവന്റെ ഭക്തി മുള്ളു പിടിച്ചു, അവൻ ദൈവത്തെ ഉയർത്തി കാണിച്ചു, അവന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നുവെന്നും അവൻ വരുമെന്നും അവന് ഒരുത്തരം ലഭിക്കുമെന്നും അവൻ പറഞ്ഞുകൊണ്ടേ ആ അത് തെളിയിച്ചു. ഇവിടെ പത്രോസ് എന്തോ ചെയ്തു, പരാജയപ്പെട്ടു. അപ്പോൾ നമ്മുടെ മനോഭാവം എന്താണെന്ന് കാണിക്കുവാൻ ദൈവം തരുന്ന സന്ദർഭങ്ങളാണ് നാം കടന്നു പോകുന്ന വഴികൾ. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മനസ്സിലാവില്ല നാം ആരാണ്. നാം എപ്പോഴും എന്തോ ചിന്തിക്കും, ഞാനൊരു സൂപ്പറാണ്, എന്റെ ആത്മീയം ശരിയാണ്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഉറങ്ങിയാലും ഞാൻ തന്നെയാണ്. കർത്താവിനേക്കാൾ വിദഗ്ധമായ ചിന്താഗതി നമുക്ക് വരുന്നത് കൊണ്ടായിരുന്നു നാം പലപ്പോഴും ദൈവസന്നിധാനത്തിൽ ആകേണ്ടതുപോലെ ആകുവാൻ കഴിയാത്തത് കൊണ്ട് ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വന്നേക്കാം. അതിന്റെ അതിന്റെ ഉദ്ദേശം നമ്മുടെ മനോഭാവം വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ യേശു ക്രിസ്തു ഇവിടെ പറയുന്നത് ഈ കുഞ്ഞിനെ കാണിച്ചിട്ട് പറയുകയാണ്, ഈ കുഞ്ഞിനെ പോലെ നിങ്ങൾ തന്നെ താൻ താഴ്ത്തണം. മറ്റുള്ളവർ താഴ്ത്തുകയല്ല, എന്തോ ചെയ്യണം, മനഃപൂർവ്വം നാം ചെയ്യണം. ഇതാണ് ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾ. അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നമില്ല ദൈവരാജ്യത്തിൽ. കർത്താവ് തന്നെ എന്തോ പറയുന്നത്, ഞാൻ വാതുക്കൾ നിന്ന്
മുട്ടുന്നു. ആരെങ്കിലും തുറന്നാൽ ഞാൻ അടുത്ത് കിടക്കും, ആരെങ്കിലും എന്റെ അടുക്കൽ വന്നാൽ ഞാൻ നിങ്ങൾക്ക് അത്താഴം നൽകും, അല്ലെങ്കിൽ ഞാനും നിങ്ങളുമായി കമ്മ്യൂണിയൻ ഉണ്ടാകും. അപ്പോൾ അടിച്ചേൽപ്പിക്കുന്നത് പലോകത്തിലെല്ലാം നടക്കുമ്പോൾ യേശു വളരെ മൃദുവായി സാവധാനമായി നമ്മളോട് ഇടപെടുകയാണ്. ആർക്ക് അവന്റെ അടുക്കൽ വരുവാൻ താല്പര്യമുണ്ടോ മനസ്സുണ്ടോ അവർക്ക് വരാം. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും യേശു ചെയ്യാറില്ല. അപ്പോൾ അതേ ചിന്താഗതി നമുക്കുണ്ടാകണം. നാം തന്നെ താൻ താഴ്ത്തിയാൽ മാത്രമേ ദൈവരാജ്യത്തിൽ വലിയവരാകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നാം തിരിഞ്ഞ് ശിശുവിനെ പോലെ ആകണം. അപ്പോൾ ചില ഭാഷയിൽ അത് കൺവേർഷൻ എന്നാണ് പറഞ്ഞത്. കൺവേർട്ട് അതിരിയായ അതിന്റെ മൂലഭാഷയിൽ ഒരു കൺവേർഷൻ പോലെയാണ്. കാരണം നമ്മുടെ മനോഭാവത്തിൽ എന്തോ വേണം, ഒരു മാറ്റം വേണം, ചേഞ്ച് ചെയ്യണമെങ്കിൽ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ചേഞ്ച് ചെയ്യുക. ഞാനായിരിക്കുന്നത് പോലെ ആകുന്നതായിരിക്കും എപ്പോഴും ഇഷ്ടം. എന്റെ സാഹചര്യം മാറുന്നത് എനിക്ക് ഇഷ്ടമല്ല. നമ്മളുടെ ജീവിതത്തിൽ നാം പഠിച്ചു വന്നിരിക്കുന്നതിന് മാറ്റം വരുത്തുവാൻ ഒരിക്കലും ഇഷ്ടമില്ല. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കെന്താ? ഭാര്യയെ ചേഞ്ച് ചെയ്യാൻ ഭർത്താവ് നോക്കുന്നു, ഭർത്താവിനെ ചേഞ്ച് ചെയ്യുവാൻ ഭാര്യ നോക്കുന്നു. ഈ സംഘടനകളിലെ പ്രശ്നമെന്താ? സഭകളിലെ പ്രശ്നമെന്താ? എന്തെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നതിന് ശകലമൊന്ന് മാറ്റം വരുത്തിക്കേ. അപ്പോൾ അവിടെ അടച്ചയാണ്. ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന ആത്മീയത്തിന് അങ്ങേപ്പുറത്തൊരാത്മീയം ഉണ്ടെന്ന് ഒരാൾ കാണിക്കാൻ വന്നാൽ അതിനെ അംഗീകരിക്കാൻ നമുക്ക് മനസ്സില്ല. നമ്മുടെ മനുഷ്യ സ്വഭാവമാണ് ചേഞ്ചിങ് എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കർത്താവ് ആ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യത്തെ നോക്കിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ ചേഞ്ച് ചെയ്താൽ മാത്രമേ ദൈവരാജ്യത്തിൽ കടക്കയുള്ളൂ. അപ്പോൾ നാം ചേഞ്ച് ചെയ്യുക എന്നുള്ളത് മനഃപൂർവം നാം ഏറ്റെടുത്താൽ മാത്രം നടക്കുന്ന ഒരു കാര്യം. ആരുടെയെങ്കിലും പ്രഷറും കൊണ്ടും ചേഞ്ച് ചെയ്താൽ അല്പനേരത്തേക്കേ മാറും, അവരൊക്കെ പോകുന്നിടം വരെ സാധിക്കൂ. അത് കഴിയുമ്പോൾ നാം ഒറിജിനലായി നമ്മുടെ യഥാർത്ഥ രൂപം വരും. നമുക്കറിയാമല്ലോ നായുടെ വാല് എത്ര നാളും കുഴലിട്ടാലും അത് തിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞതുപോലെയുള്ളൂ. കാരണം അതാണ് മനുഷ്യ സ്വഭാവം. അവനവൻ പഠിച്ചിരിക്കുന്നതും അവനവൻ കംഫോർട്ടുള്ളതും അവനവൻ ആഗ്രഹിക്കുന്നതുമായ കാര്യത്തിൽ തുടരുക എന്നുള്ളതാണ് എല്ലാ മനുഷ്യർക്കും ആവശ്യം. അത് അല്ല എങ്കിൽ പിന്നെ അവനവൻ തീരുമാനിക്കാം. പ്രഷറും കൊണ്ട് മാറുമായിരുന്നെങ്കിൽ കാരാഗ്രഹത്തിൽ കിടക്കുന്ന മനുഷ്യർ അടികൊണ്ടും പ്രഷറുകൊണ്ടും മാറേണ്ടതായിരുന്നു. എന്നാൽ അവനവന് മാറണമെന്ന് ചിന്തയുള്ളപ്പോൾ പെട്ടെന്ന് കാര്യങ്ങൾ മാറുന്നു. അതുകൊണ്ടാണ് യേശു പറയുന്നത് ദൈവരാജ്യത്തിൽ അവനവന് വേണ്ടിയ ഒരു ചിന്താഗതിയാണ്. എങ്ങനെ? ശിശുവിനെ പോലെ നാം തിരിഞ്ഞ് മാറ്റം വന്ന് തന്നെ താൻ താഴ്ത്തുന്ന ഒരു മനോഭാവം. താഴ്ത്തുന്നത് ആർക്കെങ്കിലും ഇഷ്ടമാണോ? അല്ല. അതും ലോകത്തിന്റെ വ്യവസ്ഥിതിക്ക് വ്യത്യസ്തമായ ഒരു കാര്യമാണ്. എന്നെ താഴ്ത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കും, കർത്താവേ താഴ്ത്തുന്നു താഴ്ത്തുന്നു. താഴ്ത്തുക ആ പറച്ചിലല്ലാതെ എന്തോ താഴ്ത്താണ്. ഞാൻ താഴ്ത്തി ഫലമേൽപ്പിക്കുന്നു എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പക്ഷേ അത് പറയുന്നതല്ലാതെ അപ്പോഴൊന്ന് തൊട്ടു നോക്കണം, നമ്മുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തി നോക്കണം. അപ്പോഴറിയാം താഴ്ത്തുന്നതിന്റെ സുഖം. അപ്പോൾ താഴ്ത്തുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. താഴുവാൻ ആർക്കും ഇഷ്ടവുമില്ല. നാം എപ്പോഴും ഉയരുവാൻ ആഗ്രഹിക്കുന്നവരാണ്, അതിൽ കുഴപ്പമില്ല. പക്ഷേ മനോഭാവമാണ് ഇവിടെ കർത്താവ് പറയുന്നത്. എല്ലാം ഉണ്ടായിരുന്നാലും അത് കർത്താവ് തന്നതാണെന്ന് മനസ്സിലാക്കി കർത്താവിലേക്ക് ഫോക്കസ് ചെയ്ത് ജീവിക്കുന്നവനാണ് ആ സോഴ്സിനെ മനസ്സിലാക്കി ജീവിക്കുന്നവൻ. അവിടെ അവനെന്തില്ല, അഹങ്കാരമില്ല. അവനവിടെ ഞാൻ അച്ചീവ് ചെയ്തു എന്നുള്ള ചിന്താഗതിയില്ല. പൗലോസ് അത് പറയുന്നുണ്ട്, ലഭിച്ചതെല്ലാം കൃപയാലാണെങ്കിൽ ലഭിച്ച ആ അതാണെന്ന് മനസ്സിലാക്കി നാം എന്ത് ചെയ്യണം, ഇടപെടണം. അല്ലെങ്കിൽ നമുക്ക് കുഴപ്പം വരും. അപ്പോൾ താഴ്ത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് ദൈവരാജ്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ അവിടെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചാൽ മനഃപൂർവമായി നമുക്ക് അതിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ യേശു പറഞ്ഞു, ഈ ശിശുവിനെ പോലെ നിങ്ങളാകണം. അപ്പോൾ വേറൊരു വലിയ പ്രശ്നം അവതരിക്കുകയാണ്. ശിശുവിനെ പോലെ താഴ്ത്തുന്നവന് ഇടർച്ച വരുത്തുന്നവനെ അയ്യോ കഷ്ടം. നമ്മൾ ഓർക്കുന്നത് താണാൽ ഉടനെ അയ്യോ അതെന്തോ കുഴപ്പമാണ്. എന്നാൽ യേശു പറയുകയാണ്, മനഃപൂർവം ശിശുവിനെ പോലെ താഴ്ത്തുന്നവനെ ആരെങ്കിലും അവൻ താഴ്ത്തി ദൈവവൈതലാണെന്ന് ഉള്ള കേരളത്തിൽ ഇവൻ മനോഭാവത്തിൽ ഇവന് ദോഷം വരുത്തിയാൽ അവൻ അയ്യോ കഷ്ടം.
അവനെ എന്തോ ചെയ്യുന്നതാ നല്ലത് തിരികെ ആക്കി കെട്ടി വെള്ളത്തിൽ താഴ്ത്തുന്നതാണ്. ഇതൊരു കൊച്ചു കുഞ്ഞിന്റെ കാര്യമല്ല പറയുന്നത്. താഴോട്ട് നോക്കിക്കേ, അവിടെ കഥാവ് വ്യക്തമായി പറയുന്നുണ്ട്. താഴോട്ട് പറയുന്ന കാര്യങ്ങളിൽ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തൻ, അങ്ങനെ പറയുന്നത്. അപ്പോൾ കൊച്ചു കുഞ്ഞാണെങ്കിൽ, ഒരു കുടിക്കുഞ്ഞാണെങ്കിൽ വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ കുഞ്ഞിനെ പോലെ മനോഭാവമുള്ള, തന്നെ താൻ താഴ്ത്തിയ, ചേഞ്ച് വന്ന, എനിക്ക് വേണ്ടി താഴ്ത്തിയ വ്യക്തിക്കെ കർത്താവ് അവനെ കാണുന്നത്, അവൻ ഈ ചെറിയവനായിട്ടാണ്, ചെറിയ വ്യക്തിയാണ്. കാരണം എന്താ? അവന്റെ മനോഭാവം, ഇവൻ ചെറിയവനാണ്. പക്ഷേ അവൻ ദൈവത്തിന് പ്രയോജനമുള്ളവൻ, ദൈവത്തിന് പ്രസാദമുള്ളവനാണ്, ദൈവത്തിന് പ്രശസ്തനാണ്. കാരണം എന്താ? ദൈവം പറയുന്നു അവനെ തൊട്ടാൽ അത് വേറെ കളി. നമുക്കറിയാം, വേദപുസ്തകത്തിൽ രണ്ടിടത്ത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, പൗലോസിനോടാ പറയുന്നത്, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് യേശു ചോദിക്കുകയാണ്. നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ആരെയാ ഉപദ്രവിച്ചത്? സഭ, ദൈവത്തിന്റെ സഭയെ, ആരുമില്ലാതിരുന്ന സഭയെ, റോമാ ഗവൺമെന്റും യഹൂദ മതവും ഒരുപോലെ പീഡിപ്പിച്ച സഭയെ, ലോകത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ലാത്ത, ആർക്കും വേണ്ടാത്തൊരു കൂട്ടരെന്ന് വിചാരിച്ചിട്ട് ഉപദ്രവിക്കുമ്പോൾ യേശു പറയുന്നത്, അത് ഞാനാണ്, എന്നെയാണ്, എന്റെ ശരീരമാണ്. അപ്പോൾ നീ അടിയനാണ്, ഞാൻ എന്തോ ചെയ്യണം, നീ കർത്താവേ എന്നൊക്കെ വിളിക്കുമ്പോൾ നീ എന്താ ചെയ്യുന്നത്? ഈ താഴ്ത്തിയ വ്യക്തി അവരെ ഉപദ്രവിക്കുന്നത് അത് മേലു നോക്കുന്ന കാര്യമാണ് എന്നാണ് പറയുന്നത്. ആർക്ക്? യേശുവിന് മേലു തോന്നുന്ന കാര്യം. അപ്പോൾ നോക്കിക്കേ, ചെറിയവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കർത്താവൻ ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പളാണ്. വലിയവർക്ക് വേണ്ടി അവരവർ തന്നെ വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ നോക്കുമ്പോൾ, ചെറിയവരായി തന്നെ താൻ താഴ്ത്തി ദൈവ സന്നിധാനത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ദൈവം എന്തായിട്ട് വരും? അഡ്വക്കേറ്റായിട്ട് വരും. കർത്താവ് അവരുടെ കാര്യം നോക്കുവാൻ വരും. യേശു പറയാണ്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരെ ഞാൻ വളരെ കാര്യമായി കണക്കാക്കുന്നു. അവർക്കിടർച്ച വരുത്തുന്നത് എനിക്കിടർച്ച വരുത്തുന്നത് പോലെയാണ്. നമുക്കറിയാം, കൊരിന്ത്യ ലേഖനം 8-ാം അധ്യായത്തിൽ ബലഹീനരായ വ്യക്തികൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ച വരുത്തുന്നതിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് അവിടെ പറഞ്ഞിട്ടുണ്ട്. 8-ാം അധ്യായത്തിൽ താൻ പറയുകയാണ്, അതിന്റെ 10 മുതൽ, അറിവുള്ളവനായി നീ ക്ഷേത്രത്തിൽ ഭക്ഷണത്തിനിരിക്കുന്ന ഒരുത്തൻ കണ്ടാൽ ബലഹീനനെങ്കിൽ അവന്റെ മനസ്സാക്ഷി വിഗ്രാർപ്പിതങ്ങളെ തിന്നുവാൻ തക്കോണം ഉറക്കയില്ലയോ? ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചോ ആ ബലഹീന സഹോദരൻ? അവന്റെ സ്വഭാവം എന്താ? അവൻ പാവപ്പെട്ടോ, ബലഹീനൻ. അവന് വേണ്ടി എന്തെങ്കിലും ദോഷം ചെയ്താൽ ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചെന്നാ പറഞ്ഞിരിക്കുന്നത്? ആ ബലഹീനു വേണ്ടി ക്രിസ്തു മരിച്ചത്. അത് അവന് ദോഷം ചെയ്യുന്നത് വളരെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ സഹോദരന്മാരുടെ നേരെ പാപം ചെയ്ത് അവരുടെ ബലഹീന മനസ്സാക്ഷിയെ ദണ്ഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ക്രിസ്തുവിനോടെ പാപം ചെയ്യുന്നു. നോക്കിക്കേ, ഈ സദൃശ്യവാക്യത്തിൽ 6-ാം അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, യഹോവയ്ക്ക് വെറുപ്പുള്ളത്, യഹോവയ്ക്ക് അറപ്പുള്ളത്. ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറയാണ്, സഹോദരന്മാരുടെ ഇടയിൽ ഇടർച്ച വരുത്തുന്നവരും ആരാണ്? ദൈവത്തിന് അറപ്പും വെറുപ്പുമാണ്. നമുക്കിത് വല്ല കാര്യമാണ്? നമുക്കൊരു കാര്യമില്ല. സഭയ്ക്കാ ഞാൻ നമ്മളെന്ന് പറയുന്നത് എന്നെ കൂടെ ഉൾപ്പെടെയാണ്. വേറൊരുത്തരം ഇടർച്ച വന്നാൽ നമുക്ക് എന്താകുന്ന കാര്യം? പക്ഷെ വേദപുസ്തകം പറയുന്നത് അത് ദൈവത്തിന് അറപ്പുള്ള വ്യക്തിയാണ്. കാരണം എന്താ? ഇവിടെ വ്യക്തമായി അതിന് ഇന്റർപ്രിട്ടേഷൻ നൽകിയിരിക്കുകയാണ് പുതിയ നിയമത്തിൽ. എന്തുകൊണ്ടാണ് സഹോദരന്മാർക്ക് ഇടർച്ച വരുത്തുന്നവൻ, സഹോദരന്മാരുടെ ഇടയിൽ പിണക്കമുണ്ടാക്കുന്നവൻ ദൈവത്തിന് അറപ്പായി തീരുന്നതിന്റെ കാരണം എന്താ? ഇതാ, ക്രിസ്തു ആർക്കു വേണ്ടി മരിച്ചുവോ അവന് എന്തോ ചെയ്യാ, അവന്റെ മനസ്സാക്ഷിയെ ദണ്ഡിപ്പിക്കുമ്പോ നിങ്ങൾ ക്രിസ്തുവിനോടെ പാപം ചെയ്യുന്നു. അപ്പോൾ നാം അപ്പോൾ ആ സഹോദരനോടല്ല പാപം ചെയ്യുന്നത്, അവനെതിരെയല്ല നാം ചെയ്തതായി കർത്താവ് കണക്കാക്കുന്നത്. കർത്താവ് കണക്കാക്കുന്നത് ദുഷ്ടതയോടുകൂടെ ദുഷ്ടത ചെയ്യുവാൻ നിശ്വസിച്ചുകൊണ്ട് പൗലോസ് എന്നറിയപ്പെടുന്ന ശൗൽ വളരെ ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ
സഭയ്ക്കെതിരെ ചെയ്തതിനെ യേശുവിനായി ഏറ്റെടുത്തതുപോലെ തന്നെ ഇവിടെ സഭയോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർ കിടച്ച വരുത്തുമ്പോൾ, ബലഹീനനായവനെ ദോഷം ചെയ്യുമ്പോൾ ക്രിസ്തുവിനെതിരെ പാപം ചെയ്യും.